दुबई में नया सेंट्रल बोर्ड ऑफ सेकेंडरी एजुकेशन सीबीएसई का ऑफिस भी जल्द ही खुलने वाला है। मुझे विश्वास है कि ये संस्थान यहां भारतीय कम्युनिटी को बेस्ट एजुकेशन देने में और मदद करेंगे। साथियों, आज एक एक भारतीय का लक्ष्य 2047 तक भारत को विकसित राष्ट्र बनाने का है। दुनिया का वो देश जिसकी अर्थव्यवस्था बहुत तेजी से आगे बढ़ रही है, वो देश कौन सा है? हमारा भारत। दुनिया का वो देश कौन सा है जो स्मार्टफोन डेटा कंज्यूम करने में नंबर वन है? दुनिया का वो देश कौन सा है जो ग्लोबल फिनटेक एडॉप्शन रेट में नंबर वन है? हमारा भारत। दुनिया का वो देश कौन सा है जहां सबसे ज्यादा मिल्क प्रोडक्शन होता है? हमारा भारत। दुनिया का वो देश कौन सा है जहां इंटरनेट यूजर्स के मामले में नंबर दो पर है? हमारा भारत। दुनिया का वो देश कौन सा है जो दुनिया का दूसरा सबसे बड़ा मोबाइल मैन्युफैक्चरर है? हमारा भारत। दुनिया का वो देश कौन सा है जहां दुनिया का तीसरा सबसे बड़ा स्टार्टअप इकोसिस्टम है? हमारा भारत। दुनिया का वो देश कौन सा है जो अपने पहले ही प्रयास में मंगल तक पहुंच गया? हमारा भारत। दुनिया का वो देश कौन सा है जिसने चंद्रमा के साउथ पोल पर अपना झंडा गाड़ दिया है? हमारा भारत। दुनिया का वो कौन सा देश है जो एक बार में 100-100 सैटेलाइट भेजने का रिकॉर्ड बना रहा है? हमारा भारत। दुनिया का वो कौन सा देश है जिसने अपने दम पर 5G टेक्नोलॉजी विकसित करके सबसे तेज रोल आउट किया है? हमारा भारत। साथियों, भारत की उपलब्धि हर भारतीय की उपलब्धि है। फिर 10 साल में भारत दुनिया की 11वें नंबर की इकोनॉमी से 5वें नंबर की इकोनॉमी बन गया है। और आप जानते हैं, मुझे हर भारतीय के सामर्थ्य पर कितना ज्यादा भरोसा है। इसी भरोसे के दम पर मोदी ने एक गारंटी भी दी है। मोदी की गारंटी आप जानते हैं, मोदी ने अपने तीसरे टर्म में
मोदी ने अपने तीसरे टर्म में भारत को तीसरे नंबर की इकोनॉमी बनाने की गारंटी दी है। और मोदी की गारंटी यानी गारंटी पूरा होने की गारंटी। हमारी सरकार लोगों के जीवन स्तर को सुधारने के लिए, उनकी परेशानियां कम करने के लिए लगातार काम कर रही है। हमने 4 करोड़ से ज्यादा परिवारों को पक्का घर बनाकर दिया है। हमने 10 करोड़ से ज्यादा परिवारों को नल से जल का कनेक्शन दिया है। हमने 50 करोड़ से ज्यादा लोगों को बैंकिंग सिस्टम से जोड़ा है। हमने 50 करोड़ से ज्यादा लोगों को 5 लाख रुपए तक के मुफ्त इलाज की सुविधा दी है। गांव देहात के लोगों को इलाज में दिक्कत ना हो, इसके लिए हमने 1.5 लाख से ज्यादा आयुष्मान आरोग्य मंदिर बनवाए हैं। साथियों, आप में से जो लोग बीते दिनों भारत गए वो जानते हैं कि आज भारत में कितनी तेजी से बदलाव आ रहा है। आज भारत एक से बढ़कर एक आधुनिक एक्सप्रेस वे बना रहा है। आज भारत एक से बढ़कर एक नए एयरपोर्ट बनवा रहा है। आज भारत एक से बढ़कर एक नए रेलवे स्टेशन बनवा रहा है। आज भारत की पहचान नए आइडिया, नए इनोवेशंस की वजह से बन रही है। आज भारत की पहचान मेगा इंफ्रास्ट्रक्चर प्रोजेक्ट से बन रही है। आज भारत की पहचान एक वाइब्रेंट टूरिज्म डेस्टिनेशन के रूप में बन रही है। आज भारत की पहचान एक बड़ी स्पोर्ट्स पावर के रूप में बन रही है। और आपको सुनकर गर्व होता है, जरूर होता होगा, होता है ना? साथियों, आप सभी भारत में आई डिजिटल क्रांति को जानते हैं। डिजिटल इंडिया की प्रशंसा पूरी दुनिया में हो रही है। इसका लाभ यूएई में बसे आप सभी साथियों के भी हो, इसके लिए हम प्रयास कर रहे हैं। हमने यूएई के साथ अपने रुपे कार्ड स्टैक को शेयर किया है। इससे यूएई को अपना डोमेस्टिक कार्ड सिस्टम डेवलप करने में मदद मिली है। और जानते हैं, भारत के सहयोग से बने कार्ड सिस्टम का यूएई ने क्या नाम रखा है? यूएई ने नाम रखा है जीवन। कितना खूबसूरत नाम दिया है यूएई ने। साथियों, जल्द ही यूएई में भी यूपीआई शुरू होने वाला है।
इससे यूएई और भारतीय अकाउंट्स के बीच सीमलेस पेमेंट संभव हो पाएगी। इससे आप भारत में अपने परिवार के लोगों को और आसानी से पैसे भेज पाएंगे। साथियों, भारत के बढ़ते हुए सामर्थ्य ने दुनिया को भी स्थायित्व और समृद्धि की उम्मीद दी है। दुनिया को लगा है कि भारत एक भरोसेमंद ग्लोबल ऑर्डर स्थापित करने में सक्रिय भूमिका निभा सकता है। मुझे खुशी है कि आज भारत और यूएई मिलकर दुनिया के इस भरोसे को मजबूत कर रहे हैं। आप सभी ने भी देखा कि भारत ने एक बहुत ही सफल G20 सम्मेलन आयोजित किया है। इसमें भी हमने यूएई को एक पार्टनर के रूप में आमंत्रित किया। ऐसे प्रयासों से हमारी स्ट्रेटेजिक पार्टनरशिप भी नई बुलंदी की तरफ बढ़ रही है। आज भारत को दुनिया एक विश्व बंधु के रूप में देख रही है। आज दुनिया के हर बड़े मंच पर भारत की आवाज सुनी जाती है। कहीं भी संकट आता है तो सबसे पहले पहुंचने वाले देशों में भारत का भी नाम होता है। आज का मजबूत भारत कदम कदम पर अपने लोगों के साथ खड़ा है। बीते 10 वर्षों में आपने देखा है कि जहां भी विदेशों में बसे भारतीयों को समस्या आई, भारत सरकार ने तेजी से एक्शन लिया है। यूक्रेन, सूडान, यमन और दूसरे संकटों के दौरान फंसे हजारों भारतीयों को हम सुरक्षित निकालकर भारत लाए। दुनिया में बसे या दुनिया के अलग हिस्सों में काम कर रहे भारतीयों की मदद के लिए सरकार दिन रात काम कर रही है। साथियों, भारत और यूएई मिलकर 21वीं सदी का नया इतिहास लिख रहे हैं और इस इतिहास का बहुत बड़ा आधार आप सभी मेरे साथी हैं। आप यहां जो मेहनत कर रहे हैं उससे भारत को भी ऊर्जा मिल रही है। आप भारत और यूएई के विकास और दोस्ती को यूं ही मजबूत करते रहें, इसी कामना के साथ इस भव्य स्वागत के लिए फिर से आप सभी का बहुत बहुत धन्यवाद। मेरे साथ बोले, भारत माता की, भारत माता की, भारत माता की। मेरी और आपके बीच में दूरी बहुत है, इसलिए मैं आपके बीच में आपके दर्शन करने के लिए आने वाला हूं। लेकिन मेरी आपसे प्रार्थना है कि आप जहां हैं वहीं बैठे रहोगे तो मुझे आपके दर्शन का सौभाग्य अच्छा मिलेगा। तो मेरी मदद करेंगे आप? पक्का करेंगे?
भारत माता की, भारत माता की। बहुत बहुत धन्यवाद। അബുദാബി സ്പോർട്സ് സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം പൂർത്തിയായിരിക്കുകയാണ്. പ്രസംഗശേഷം അവിടെ എത്തിയ ജനങ്ങളിലേക്ക് പ്രധാനമന്ത്രി ഇറങ്ങുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം UAE-യും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, ഒപ്പം UAE ഭരണാധികാരികളും പ്രധാനമന്ത്രി മോദിയും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദം, UAE-യും ഇന്ത്യയും തമ്മിൽ കഴിഞ്ഞ നാളുകളിൽ കൈകോർത്ത മേഖലകൾ, ഒപ്പം ഇന്ത്യയുടെ വികസന പ്രവർത്തനങ്ങൾ, ഏറ്റവും ഒടുവിൽ മൂന്നാം ടേം തനിക്കാണ് എന്ന ആത്മവിശ്വാസവും മോദി പ്രകടിപ്പിക്കുന്നു. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ അബുദാബി സ്പോർട്സ് സ്റ്റേഡിയത്തിൽ നിന്നും പ്രധാനമന്ത്രി അവിടെ കൂടിയ സന്ദർശകർക്കിടയിലേക്ക്. ഇപ്പോൾ സഹൽ സി മുഹമ്മദ് ചേരുകയാണ്. സഹൽ, പ്രധാനമന്ത്രിയുടെ പ്രസംഗം പൂർത്തിയാകുമ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട നേട്ടം UPI, യൂണിഫൈഡ് ഇന്റർഫേസ് പേയ്മെന്റ്, ഇനി UAE-യിൽ നിന്നും നടത്താൻ കഴിയുമെന്ന പ്രഖ്യാപനം. മറ്റൊന്ന് രാഷ്ട്രീയമാണ്, മൂന്നാം ടേം തനിക്കാണ് എന്നൊരു വിദേശ രാജ്യത്തും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. വികസിത ഭാരതം എന്ന സർക്കാരിന്റെ മുദ്രാവാക്യം, ഒപ്പം തന്നെ മൂന്നാമത്തെ എന്നതിനൊപ്പം ഇന്ത്യയെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റും, ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റും എന്നതാണ് മോദി ഗ്യാരണ്ടി എന്നതുകൂടി അദ്ദേഹം ഈ UAE-യുടെ വേദിയിൽ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് അദ്ദേഹം ഇന്ത്യയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്നതിനൊപ്പം പ്രവാസികൾക്കായി നടപ്പാക്കിയ കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു. പ്രവാസികൾ രാജ്യത്തിന്റെ അഭിമാനമാണ്, അവരുടെ കഠിനാധ്വാനത്തെ ബഹുമാനിക്കുകയാണ്, അവർക്കായി നടപ്പാക്കിയ കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ പ്രസംഗം അവസാനിപ്പിച്ചത്. UPI സംവിധാനത്തോടുകൂടി UAE-യുടെ ഡിജിറ്റൽ കാർഡ് സംവിധാനം അത് നടപ്പിലാവുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ നടപ്പായത്. UAE-യിലെ പേയ്മെന്റ് സംവിധാനത്തിൽ UAE-യുടെ ഡിജിറ്റൽ കാർഡിന് അതിന്റെ പിന്തുണ നൽകുന്നത് UPI ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ടെക്നോളജി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യ നൽകുന്ന സഹകരണവും പിന്തുണയും, ഒപ്പം പ്രവാസികൾക്ക് അത് വരും കാലങ്ങളിൽ നൽകാൻ പോകുന്ന സഹായം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. UAE ഭരണാധികാരികളുമായുള്ള ബന്ധം, ഊഷ്മളത, ആ ബന്ധത്തിലുള്ള കെട്ടുറപ്പ്, ഇവയെല്ലാം പറഞ്ഞുകൊണ്ടാണ്. അതായത് ആദ്യം പ്രധാനമന്ത്രി പദത്തിലെത്തി അല്പ കാലത്തിനുള്ളിൽ തന്നെ UAE വന്നപ്പോൾ നൽകിയ ഊഷ്മളമായ സ്വീകരണം അതിപ്പോഴും തുടരുന്നു, ആ ബന്ധം ഇപ്പോഴും തുടരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യ എന്നതിനൊപ്പം തന്നെ മോദി എന്ന മോദിയുടെ പരിവേഷം കൂടി പ്രവഹിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും അത്തരത്തിലായിരുന്നു. സഹൽ സി മുഹമ്മദാണ് ഇപ്പോൾ അബുദാബി സ്പോർട്സ് സ്റ്റേഡിയത്തിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി ജനങ്ങളെ കൈവീശി അഭിവാദ്യം ചെയ്യുകയാണ്. കർഷകരുടെ ദില്ലി ചലോ മാർച്ചിൽ വ്യാപക സംഘർഷം. ഹരിയാനയിലെ ശംഭു ജിന്ദ് കുരുക്ഷേത്ര അതിർത്തികളിൽ പോലീസും കർഷകരും ഏറ്റുമുട്ടി. സമരക്കാരെ പിരിച്ചുവിടാൻ ഡ്രോൺ ഉപയോഗിച്ച് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ട്രക്കുകളും ട്രാക്ടറുകളും പിടിച്ചെടുത്തു. സുരക്ഷ കണക്കിലെടുത്ത് ചെങ്കോട്ട അടച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ശംഭു അതിർത്തിയിൽ നിന്നും വൈശാഖാരൻ ചേരുകയാണ്. വൈശാഖ്, ഇത്തവണ തുടക്കം മുതൽ ഉരുക്കു മുഷ്ടികൊണ്ട് കർഷകരെ നേരിടുകയാണ് കേന്ദ്രം. താങ്ങുവില ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കർഷകരുടെ ചലോ ദില്ലി പ്രതിഷേധ മാർച്ച് ഇന്ന് പഞ്ചാബിലെ ഫത്തേഗഡിൽ നിന്നും രാവിലെയാണ് തുടങ്ങിയത്. എനിക്ക് പുറകിൽ കാണുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തിയായിട്ടുള്ള ശംഭു അതിർത്തിയിലാണ് കർഷകർ എത്തിക്കൊണ്ടിരുന്നത്. അവിടെ ഇവിടെ ഈ ഒരു എനിക്ക് പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് വെച്ച് കർഷകരെ എല്ലാം തന്നെ തടയുന്ന നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്. കേന്ദ്രസേനയെയും ഹരിയാന പോലീസിന്റെയും അതുപോലെ തന്നെ ദില്ലി പോലീസിന്റെയും ഒക്കെ വലിയ സംഘമാണ് ഇപ്പോൾ ഇവിടെ തുടരുന്നത്. കർഷകരെ ഒരു കാരണവശാലും ഹരിയാന
ജില്ലയിലേക്ക്, പ്രത്യേകിച്ച് ഈ അംബാല ജില്ലയിലൂടെ ദില്ലിയിലേക്ക് പോകാൻ അനുവദിക്കേണ്ടെന്ന നിലപാടിലാണ് ഇപ്പോൾ അധികൃതർ ഉള്ളത്. വലിയ സിമന്റ് ബാരിക്കേഡുകളും മറ്റ് ബാരിക്കേഡുകളും വലിയ വാഹനങ്ങളും കണ്ടെയ്നറുകളും എല്ലാം സ്ഥാപിച്ച് ഈ പ്രധാനപ്പെട്ട അതിർത്തി മുഴുവനായിട്ടും അടച്ച ഒരു സാഹചര്യമാണുള്ളത്. കർഷകർ പ്രതിഷേധം മാർച്ചുമായി മുന്നോട്ട് വന്ന് ബാരിക്കേഡുകളടക്കം തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ടിയർ ഗ്യാസ് നിക്ഷേപിച്ച് അവിടെ വലിയ തോതിലുള്ള ഒരു സംഘർഷം നടക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം പോയി. മാത്രമല്ല, ഈ ശംഭു അതിർത്തിക്ക് സമീപമുള്ള പാലത്തിന് മുകളിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ കർഷകരെടുത്ത് പാലത്തിന് താഴത്തേക്ക് എറിയുന്ന കാഴ്ചയടക്കം കണ്ടു. ഏതായാലും വലിയ തോതിലുള്ള സംഘർഷഭരിതമായിട്ടുള്ള സമയം കഴിഞ്ഞ് ഇപ്പോൾ കർഷകർ പ്രതിഷേധം തുടരുകയാണ്. അപ്പുറത്തെ സൈഡിൽ അവിടെ ഇരുന്ന് 10,000+ കർഷകർ പ്രതിഷേധിക്കുന്നുണ്ട്. 1,000+ ട്രാക്ടറുകളും മറ്റു വാഹനങ്ങളുമായിട്ടാണ് അവർ എത്തിയിട്ടുള്ളത്. ഇന്ന് രാത്രിയും അവിടെ തന്നെ തുടരാൻ തന്നെയാണ് തീരുമാനം. ഏതായാലും വലിയ തോതിലുള്ള സുരക്ഷാ വിന്യാസവുമായിട്ട് കേന്ദ്രസേനയും ഹരിയാന പോലീസും ദില്ലി പോലീസും എല്ലാം തന്നെ ഇവിടെ തുടരുക തന്നെയാണ്. ഏതായാലും കർഷകരെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് അധികൃതരെങ്കിലും പിന്നോട്ട് പോകില്ല, ദില്ലിയിലേക്കുള്ള മാർച്ച് തുടരുക തന്നെ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ശംഭു അതിർത്തിയിൽ മാത്രമല്ല, ജിന്ദ്, കുരുക്ഷേത്ര, സിംഗു അതിർത്തികളിലെല്ലാം തന്നെ സമാനമായിരുന്നു സ്ഥിതി. വരും ദിവസമോ അതോ ഇന്ന് രാത്രി തന്നെയോ പ്രതിഷേധ മാർച്ച് തുടരുമോ, വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ആകാംക്ഷയാണ് ഇവിടെ ബാക്കിയായിട്ടുള്ളത്. ശരി, വൈശാഖരാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള